മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ കിച്ചൺ ക്ലീനിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ഞാൻ ഫ്രിഡ്ജാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ക്ലീനിങ് തുടങ്ങിയാലോ? അപ്പോൾ ഇതാണ് എൻ്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലെ ഐറ്റംസ്. കുറേയധികം സാധനങ്ങളുണ്ട്, നന്നായി ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം, മറക്കാതെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിട്ട് മാത്രം ക്ലീൻ ചെയ്യുക. ഒരിക്കലും ഓൺ ചെയ്തിട്ട് ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യരുത്, അത് മറക്കരുത്. അപ്പോൾ ഓഫ് ചെയ്ത ശേഷം എല്ലാ സാധനങ്ങളും പുറത്തേക്ക് എടുക്കുക. എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കേടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ കളയുക. അതുപോലെ തന്നെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള എന്തെങ്കിലും സാധനങ്ങൾ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ അതും മറക്കാതെ എടുത്ത് കളയുക. നമ്മുടെ ഫ്രിഡ്ജിൽ പൊട്ട സ്മെല്ലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ടുള്ള ടിപ്പ് എന്ന് പറയുന്നത്, കുറച്ച് ബേക്കിംഗ് സോഡ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെതറിയ ശേഷം എല്ലാ ട്രേകളിലും വെതറി ഒരു അരമണിക്കൂർ അടച്ചു വയ്ക്കുക. ഇതുപയോഗിച്ചിട്ടാണ് ഞാൻ എൻ്റെ ക്ലീനിങ്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എല്ലാ ട്രേകളും ഊരി ഫ്രിഡ്ജിൽ നിന്ന് എടുക്കുക. അത് നമ്മൾ സെപ്പറേറ്റ് പിന്നെ കഴുകുന്നതായിരിക്കും. ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ മുഴുവനാണ് ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത്. ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നത്, സാധാരണ കെമിക്കൽസ് ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല. ചൊറുക്ക 1/2 കപ്പും 1.5 കപ്പ് വെള്ളവും ചേർത്തിട്ടുള്ള ഒരു മിശ്രിതമാണ് ഈ ബോട്ടിലിൽ, ഒരു സ്പ്രേ ബോട്ടിൽ നിറച്ചിട്ട് അത് സ്പ്രേ ചെയ്തിട്ടാണ് ഞാൻ തുടയ്ക്കുന്നത്. അധികം അഴുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ബോട്ടിൽ ഇതുപോലെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് അതിൽ ചേർത്ത്, അപ്പോൾ ഒരു പത ഉണ്ടാവുമല്ലോ, അപ്പോൾ ക്ലീൻ ചെയ്യാൻ എളുപ്പമുണ്ടാവും. അത് ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം. ഒരു സോഫ്റ്റ് ആയിട്ടുള്ള സ്ക്രബ്ബർ വെച്ചിട്ട് മാത്രമേ ഫ്രിഡ്ജിൽ ക്ലീൻ ചെയ്യാൻ പാടുള്ളൂ. മെറ്റൽ ആയിട്ടുള്ള മെറ്റൽ സ്ക്രബ്ബർ ഉണ്ടല്ലോ, നമ്മൾ അത് ഉപയോഗിച്ച് ചെയ്യരുത്, ഈ സ്റ്റീൽ സ്ക്രബ്ബർ. അപ്പോൾ ഇതാണ് ആ സൊല്യൂഷൻ ഞാൻ നന്നായി യൂസ് ചെയ്യുന്നത്. പിന്നെ ഉള്ളതാണ് ഈ സോപ്പും വെള്ളം. ഞാൻ പറഞ്ഞ പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ച് വെള്ളം വെച്ച് വേണമെങ്കിൽ നമുക്ക് ഒന്നും കൂടി ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. കഴിവതും ഹാർപ്പിക്ക് അതുപോലെയുള്ള ഒരു സാധനങ്ങളും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ ഒരിക്കലും ക്ലീനിങ്ങിന് ഉപയോഗിക്കരുത്. പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണത്. ഇനി നമുക്ക് ചില ഏരിയകളിൽ ചെറിയ കോർണേഴ്സിലൊക്കെ നമുക്ക് അഴുക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പഴയ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് നമുക്കത് ക്ലീൻ ചെയ്യാം. ഇനി ഞാൻ നന്നായിട്ട് ഒരു തുണി വെച്ച് വൈപ്പ് ചെയ്യാണ് ഫ്രിഡ്ജ്. ഇനി ഇതുപോലെ ആ സോപ്പ് വെള്ളം ഉപയോഗിച്ച് തന്നെ ഞാൻ ഈ ഫ്രിഡ്ജിൻ്റെ ചുറ്റുമുള്ള റബ്ബറിൻ്റെ ഒരു ഫ്രെയിം പോലെ ഉണ്ടല്ലോ, റബ്ബർ പോലെ, അതും ഈ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് തന്നെ നന്നായി നമുക്ക് അതിൻ്റെ ഇടയിലെ അഴുക്കുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം അതിലെ ട്രേകളും നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന ലിക്വിഡ് വെച്ചിട്ട് അല്ലാതെ നമുക്ക് കഴുകിയെടുക്കാം. ഇനി എല്ലാ ട്രേയും അതുപോലെ തന്നെ അതായത് സ്ഥാനങ്ങളിലേക്ക് തിരിച്ച് വയ്ക്കുക. ഇനി നമ്മൾ സ്ഥിരമായിട്ട് അതിൽ വെക്കുന്ന ടിന്നുകളുണ്ടെങ്കിൽ, ജാമിൻ്റെ ബോട്ടിലോ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം നന്നായി തുടച്ച ശേഷം എല്ലാ സാധനങ്ങളും ഫ്രിഡ്ജിലേക്ക് തന്നെ തിരിച്ചു വയ്ക്കുക.
ഇനി അതേ സെയിം കാര്യങ്ങൾ തന്നെ ഫ്രീസറിലും മുകളിൽ ചെയ്യുക. ക്ലീനിങ് അതേ സെയിം ലിക്വിഡ് തന്നെ, അതേ സെയിം എന്താ പറയുക ബ്രഷും അതൊക്കെ തന്നെ യൂസ് ചെയ്തിട്ടാണ് ഞാൻ മുകളിൽ ഫ്രീസറും ക്ലീൻ ചെയ്തെടുക്കുക. ഫ്രിഡ്ജിൻ്റെ പുറത്തും അധികം നനയ്ക്കരുത്, ചെറുതായിട്ടൊരു നനവിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കാം. അത്രയ്ക്ക് തന്നെ ആ സോപ്പിൻ്റെ വെള്ളം കൊണ്ടോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് ജസ്റ്റ് വളരെ ലൈറ്റായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. കാരണം തുരുമ്പ് വരും അധികം നമ്മൾ വെള്ളം വെച്ചൊക്കെ പുറത്ത് ക്ലീൻ ചെയ്താൽ. അതുകൊണ്ട് അങ്ങനെ ഇപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ഇന്ന് കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് നല്ല സ്മെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ നമുക്ക് നാരങ്ങാത്തോണ്ട് വെച്ചാൽ പൊട്ട സ്മെല്ല് അധികം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലടിക്കാൻ മറക്കാതെ പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ ബൈ.